ഇനി നമ്മൾ നമുക്കറിയാവുന്ന രണ്ട് വേർഡ്സ് പറയാം. ഐ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ് മീനിങ്. ഹി എന്ന് പറഞ്ഞാൽ അവൻ, അല്ലെ? ഇത് നമുക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. അറിയില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നോട്ട് ഡൗൺ ചെയ്ത് വെക്കണം. ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ടോ അതിൽ നിങ്ങൾക്ക് അറിയാത്ത അല്ലെങ്കിൽ പുതിയതായിട്ട് ലഭിക്കുന്ന എന്ത് ഇൻഫർമേഷൻ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ നോട്ട്ബുക്കിൽ അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. കാരണം ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾക്കൊരു നോട്ട്ബുക്കും പേനയും അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക. എന്നിട്ട് ഐ എന്ന് പറഞ്ഞാൽ ഞാനെന്നും ഹി എന്ന് പറഞ്ഞാൽ അവനെന്നും മനസ്സിലാക്കി വെക്കുക, എഴുതി വെക്കുക. ഇനി നമുക്ക് പറയേണ്ട ഒരു വേർഡാണ് അല്ലെങ്കിൽ ഒരു സെന്റൻസ് ആണ് ഞാൻ പോയി എന്ന്. നമുക്ക് പറയണം ഞാൻ പോയി എന്ന് പറയണം. എങ്ങനെയാണ് നമ്മൾ പറയുക? കൂടുതൽ ആളുകളും പറയുന്ന ഒരു രീതിയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഐ ഗോ, ഞാൻ പോയി. അവിടെ നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നമ്മൾ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. മറ്റുള്ള ആളുകളും ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഐ ഗോ, ഓക്കെ നീ പോയല്ലേ എന്ന രീതിയിലായിരിക്കും ചിന്തിക്കുക. പക്ഷേ ഇവിടെ നമ്മൾ ബേസിക് ലെവലായി ഇംഗ്ലീഷ് ഗ്രൂപ്പിന്റെ ബേസിക് ലെവൽ സ്റ്റുഡൻസ് മനസ്സിലാക്കേണ്ട കാര്യമാണ് ഐ ഗോ എന്ന് പറഞ്ഞാൽ ഞാൻ പോയി എന്നല്ല. ഇനി അതല്ലെങ്കിൽ ഐ ആം ഗോയിങ് എന്ന് പറഞ്ഞാൽ ഞാൻ പോയി എന്നല്ല, ഐ വെന്റ് എന്ന് പറഞ്ഞാലാണ് ഞാൻ പോയി എന്ന രീതിയിൽ പറയുന്നത്. നമുക്ക് സാധാരണയായിട്ട് വരുന്ന മിസ്റ്റേക്ക് ആണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ മറക്കാൻ പാടില്ല. ഞാൻ കോഴിക്കോട്ടേക്ക് പോയി എന്നെങ്ങനെയാ പറയാ? ഐ വെന്റ് ടു കാലിക്കറ്റ് എന്നാണ് പറയുക. ഞാൻ ഇന്നലെ കോഴിക്കോട് പോയി. ഐ വെന്റ് ടു കാലിക്കറ്റ് യെസ്റ്റർഡേ. അപ്പൊ ഇവിടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. അതായത് വെന്റ് ടു കാലിക്കറ്റ്, ഐ ഞാൻ വെന്റ്, ഐ എന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്തു? വെന്റ് എന്ന വേർഡ് ഉപയോഗിച്ചു. ഐ വെന്റ് ടു കാലിക്കറ്റ്, കാലിക്കറ്റിലേക്ക് എന്ന രീതിയിലാണ് നമ്മൾ പറയുന്നത്. മലയാളത്തെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിൽ നമ്മൾ മറ്റു ഒരു വേർഡിന്റെ കൂടെ മറ്റൊരു വേർഡ് നമുക്ക് ചേർക്കാൻ പറ്റും. എന്ന് വെച്ചാൽ കോഴിക്കോട്, കോഴിക്കോട്ടേക്ക്, അവിടെ നമ്മൾ ബന്ധിപ്പിച്ചു അല്ലെ. തിരുവനന്തപുരത്തേക്ക് എന്ന രീതിയിൽ, കൊല്ലം, കൊല്ലത്തേക്ക് എന്ന രീതിയിൽ നമുക്കൊരു രണ്ട് വേർഡ്സ് തമ്മിൽ ജോയിൻ ചെയ്യിക്കാൻ പറ്റും. ഇംഗ്ലീഷിൽ അങ്ങനെയല്ല, ഇംഗ്ലീഷിൽ ഓരോന്നിനും സെപ്പറേറ്റ് ആയിട്ടുള്ള വേർഡ്സ് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് ഒരു സ്ഥലത്തിന്റെ മുന്നേ നമ്മൾ ടു ഉപയോഗിക്കുകയാണ് എങ്കിൽ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അവിടേക്ക് എന്ന രീതിയിലാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് കോഴിക്കോട്ടേക്ക് എന്ന് പറയണമെങ്കിൽ ടു കാലിക്കറ്റ്, അല്ലെങ്കിൽ ടു കോഴിക്കോട്. കൊല്ലത്തേക്ക് എന്ന് പറയുകയാണെങ്കിൽ ടു കൊല്ലം. ടു എറണാകുളം എന്ന് പറഞ്ഞാലോ എറണാകുളത്തേക്ക്. ടു പാലക്കാട്, പാലക്കാട്ടേക്ക്. ടു കാസർഗോഡ്, കാസർഗോട്ടേക്ക്. ടു കണ്ണൂർ, കണ്ണൂരിലേക്ക് എന്ന രീതിയിലാണ് നമ്മൾ പറയുക. ഓക്കെ, അത് ക്ലിയർ ആയാലോ. നമ്മൾ ന്യൂ ഇപ്പോൾ ഈ ലെറ്റേഴ്സൊക്കെ എഴുതുന്ന സമയത്ത് നമ്മൾ ടുവും ഫ്രം എഴുതാറില്ലേ? ടു എന്ന് പറഞ്ഞിട്ട് ആരാണ്? അവിടേക്ക് എന്ന രീതിയിലാണ് മീനിങ് വരിക. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമ്മൾ ഐ വെന്റ് ടു കാലിക്കറ്റ്, ടു എന്ന് പറയുന്നത് അവിടേക്ക് എന്ന മീനിങ്ങിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് വേറെയും മീനിങ്ങുകളുണ്ട്, നമുക്ക് വഴിയെ പറയാം. ഇനി ഐ വെന്റ് ടു കാലിക്കറ്റ് യെസ്റ്റർഡേ, ഞാൻ കാലിക്കറ്റിലേക്ക് പോയി. ഹി വെന്റ് ടു കാലിക്കറ്റ് എന്ന് പറഞ്ഞാലോ, അവിടെ ഐ മാറ്റിയിട്ട് നമ്മൾ ഹി ആക്കുകയാണെങ്കിലോ വ്യത്യാസം എന്തെങ്കിലും വരുമോ? വ്യത്യാസം വരുന്നത് ഇത് മാത്രമേ ഉള്ളൂ, ഞാൻ പോയത് അവൻ പോയി എന്നാവും. ഹി വെന്റ് ടു കാലിക്കറ്റ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഐ എന്ന വേർഡ് റീപ്ലേസ് ചെയ്യുകയാണ് എങ്കിൽ, ഒരു ആ വേർഡ് മാറ്റിയിട്ട് മറ്റൊരു വേർഡ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് വളരെ സിമ്പിളാണ്. ഐ എന്നുള്ളത് ഹി ആക്കാം അല്ലേ, വളരെ സിമ്പിളാണ്. അപ്പോൾ അവൻ ഇന്നലെ കോഴിക്കോട് പോയി എന്നുള്ളത് നമ്മൾ എങ്ങനെയാണ് പറയുക? ഹി വെന്റ് ടു കാലിക്കറ്റ് യെസ്റ്റർഡേ. ഓക്കെ, അത് എഴുതി വെച്ചല്ലോ. ഓക്കെ, വെരി ഗുഡ്. ഇനി അവൻ ദുബായിൽ പോയി എന്നെങ്ങനെ പറയാം? നമ്മൾ കോഴിക്കോട്ടേക്ക് മാത്രമാണോ പോവുക? അല്ല, മറ്റു സ്ഥലങ്ങളിലേക്കും പോകും അല്ലേ. അപ്പോൾ ഹി വെന്റ് ടു കാലിക്കറ്റ് എന്നുള്ളത് ഈ കാലിക്കറ്റ് എന്ന വേർഡ് നമ്മൾ റീപ്ലേസ് ചെയ്യുക, പകരം ദുബായിനെ കൊണ്ട് വയ്ക്കുക. ഹി വെന്റ് ടു ദുബായ് എന്ന രീതിയിൽ വരും. ഇനി നമ്മൾ കഴിഞ്ഞ സെന്റൻസിൽ ശ്രദ്ധിക്കാതെ പോയൊരു സംഭവമുണ്ട്, യെസ്റ്റർഡേ എന്ന് പറയുന്നത്. നമുക്ക് ഡൗട്ട് വരുന്ന ഒരു കാര്യമാണ്. യെസ്റ്റർഡേ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്നലെ എന്നാണ്. ഇന്നത്തേക്ക് എന്താ പറയുക? ഇന്ന് എന്നുള്ളത് നമ്മൾ ടുഡേ എന്നാണ് പറയുക. ഇന്നലെ ഇന്നലെ എന്നുള്ളതിനെ നമ്മൾ യെസ്റ്റർഡേ എന്നാണ് പറയുക. അപ്പോൾ ഈ വേർഡ്സിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇന്ന്, ഇന്നലെ, നാളെ എന്നിങ്ങനെയുള്ള വേർഡ്സിന് ഒരു പ്രത്യേകതയുണ്ട്. ഒരു സെന്റൻസിൽ നമ്മൾ ആദ്യമോ അല്ലെങ്കിൽ അവസാനമോ ആയിട്ടല്ലാണ്ട് അത് ഉപയോഗിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ ഹി വെന്റ് ടു യെസ്റ്റർഡേ കാലിക്കറ്റ് എന്ന രീതിയിലോ, ഹി യെസ്റ്റർഡേ വെന്റ് ടു കാലിക്കറ്റ് എന്ന രീതിയിലോ നമ്മളിത് പറയാൻ പാടില്ല. നമ്മൾ ഒന്നുകിൽ യെസ്റ്റർഡേ ഹി വെന്റ് ടു കാലിക്കറ്റ് എന്ന രീതിയിലോ, അല്ലെങ്കിൽ ഹി വെന്റ് ടു കാലിക്കറ്റ് യെസ്റ്റർഡേ എന്ന രീതിയിലേ നമ്മൾ പറയാൻ പാടുള്ളൂ. ഓക്കെ, മനസ്സിലായോ? അത് നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക. ഒരിക്കലും ആ അബദ്ധം നിങ്ങൾ ചെയ്യാൻ പാടില്ല.